1977 മുതൽ മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. കോട്ട കുരുക്കാൻ CPM നടത്തിയ പരീക്ഷണങ്ങൾ ഇതുവരെ വിജയത്തിൽ എത്തിയിട്ടില്ല. കേരളമൊട്ടാകെ ഇടതു തരംഗമുണ്ടായ 2004 പൊന്നാനി മാത്രം UDFനൊപ്പം ഉറച്ചു നിൽക്കുകയായിരുന്നു. കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഭൂരിപക്ഷമാണ് പൊന്നാനിയിൽ ലീഗിന്റെ ചങ്കിടിപ്പ്. പൊന്നാനി കോട്ടയിൽ ഇത്തവണ വിജയക്കൊടി പാറിക്കാമെന്ന പ്രതീക്ഷയിലാണ് CPI. മുസ്ലിം ലീഗിന് പൊന്നാണ് പൊന്നാനി. മാറ്റേറുകയും കുറയുകയും ചെയ്തിട്ടുണ്ട്, ചതിച്ചിട്ടില്ല. മഹാരാഷ്ട്രയിൽ നിന്നെത്തി 1977 മണ്ഡലത്തിൽ ഹരിത പതാക നാട്ടിയത് GM ബനാത്വാല. 7 തവണ ബനാത്വാല പൊന്നാനിയിൽ നിന്ന് കോണി കയറി ലോക്സഭയിലെത്തി. പിന്നീട് ഇബ്രാഹിം സുലൈമാൻ സേട്ടും ഈ അഹമ്മദും പൊന്നാനിയുടെ പച്ചപ്പിൽ വിജയം കണ്ടു. 2009 മുതൽ ET മുഹമ്മദ് ബഷീറിന്റെ ഊഴമായിരുന്നു. പൊന്നാനിയുടെ മണ്ണിൽ നിറം മങ്ങാതെ നിൽക്കുന്ന പച്ചക്കൊടി ET കാത്തു. കേരളത്തിൽ 20 പാർലമെന്റ് മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയെ കിട്ടാൻ ആരും മത്സരിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു മണ്ഡലമായി പരിഗണിക്കപ്പെടാവുന്ന ഒരു മണ്ഡലമാണ്. സ്വാഭാവികമായും അവർക്ക് സ്വന്തം പാർട്ടിക്കാരൊന്നും അതിന് ധൈര്യപ്പെടില്ല ആത്മഹത്യ ചെയ്യാൻ. തീർച്ചയായും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പണം കൊടുത്ത് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കേണ്ട ഗതികേടിലാണ് മലപ്പുറത്ത് CPM എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. UDF തകർന്നടിഞ്ഞ 2004 മാനം കാത്തത് പൊന്നാനി മാത്രമെന്നത് ചരിത്രം. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കുറഞ്ഞു വരുന്ന UDF ഭൂരിപക്ഷത്തിലാണ് LDFന്റെ പ്രതീക്ഷ. 2009 CPIM ആദ്യ പരീക്ഷണം. CPIക്ക് വയനാട് നൽകി CPIM മണ്ഡലം ഏറ്റെടുത്തു. കയറാൻ മാത്രമുള്ളതല്ല, ഇറങ്ങാനും കൂടിയുള്ളതാണ് കോണിയെന്ന് CPIM വിശ്വസിക്കുന്നു. പൊന്നാനിയിൽ ഞങ്ങളുടെ രാഷ്ട്രീയ ബലാബലത്തിൽ തന്നെ നേരിയ വ്യത്യാസമാണ് LDFും UDFും തമ്മിലുള്ളത്. കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിച്ചാൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള ചില ഒറ്റപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പ് അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. മറിച്ച് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 6-7 കൊല്ലക്കാലത്തെ ഭരണത്തിൻ്റെ ഫലമായി ജില്ലയിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ വലിയ സ്വാധീനമാണ് ജില്ലയിൽ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. വോട്ടിന്റെ കരുത്തുകാട്ടി പ്രധാനമന്ത്രി മോദിക്ക് പിന്തുണ കൂട്ടാനാണ് BJP ശ്രമം. ഓരോ തിരഞ്ഞെടുപ്പിലും വർദ്ധിച്ചു വരുന്ന വോട്ട് വിഹിതം ഇത്തവണയും കൂട്ടുമെന്നാണ് നേതൃത്വം പറയുന്നത്. കൊതിപ്പിച്ചും പേടിപ്പിച്ചും മുന്നണികളെ മുൾമുനയിൽ നിർത്തുന്ന പാരമ്പര്യമാണ് പൊന്നാനിക്ക്. അവസാനം വരെ ആർക്കും പിടികൊടുക്കില്ല. ഇക്കുറിയും തീരദേശം കാണാനിരിക്കുന്നത് തീപാറും പോരാട്ടമെന്ന് ഉറപ്പാണ്. ഇലക്ഷൻ ഡെസ്ക് റിപ്പോർട്ടർ.